നിങ്ങളുടെ പൂച്ച പ്രസവിക്കുമെന്നറിയുന്നത് ആവേശകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒത്തിരി രോമക്കുഞ്ഞുങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ പൂച്ചയ്ക്ക് പ്രസവ വേദന ഉണ്ടോ എന്നറിയാനുള്ള വഴികളാണ് ഇന്നത്തെ സെഷനിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആർ യു റെഡി? യെസ്, കമിങ് അപ്പ്. ഒരു പൂച്ചയുടെ ഗർഭകാലം ഏകദേശം 9 ആഴ്ച വരെയാണ് നീണ്ടു നിൽക്കുന്നത്. ഈ 9 ആഴ്ചയോളം, അതായത് 66 മുതൽ 72 ദിവസം വരെ ചിലപ്പോൾ പൂച്ചയുടെ ഗർഭകാലം നീണ്ടേക്കാം. അതിനുള്ളിൽ 66 ദിവസം കഴിയുമ്പോൾ തന്നെ പ്രസവത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, അതിനു മുന്നേ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെൽബട്ടൺ അമർത്താൻ മറക്കരുത്. ഒപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുകയും കണ്ടിഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടണും ഒപ്പം താങ്ക്സ് ബട്ടണും അമർത്താൻ മറക്കരുത്. ഓക്കെ, പ്രസവത്തിന്റെ പ്രാരംഭ ലക്ഷണം എന്ന രീതിയിൽ, അതായത് പ്രസവ വേദന തുടങ്ങാൻ പോവുകയാണ് എന്നത് കാണിക്കുന്നതിന്റെ സൂചനയാണ് പൂച്ചകളുടെ സ്തനഗ്രന്ഥികളുടെ വലിപ്പം. പൂച്ചകളുടെ സ്തനഗ്രന്ഥികളുടെ വലിപ്പം വർദ്ധിക്കുന്നു. സാധാരണയായി പൂച്ചകൾക്ക് 4 ജോഡി സ്തനഗ്രന്ഥികളാണുള്ളത്. ഗർഭാവസ്ഥയിലൂടെ ഇതിനകം അവ വലുതായിട്ടുണ്ടെങ്കിൽ കൂടി കൂടുതൽ പാലുൽപാദിക്കുന്നതിനായിട്ട് പ്രസവിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള ആഴ്ചകളിൽ തന്നെ ഈ സ്തനഗ്രന്ഥികളുടെ വലിപ്പം ഇരട്ടിയായിട്ട് കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ അവരുടെ മുലഞ്ഞിട്ടുകളിൽ നിന്ന് ക്രീം നിറത്തിലുള്ള സ്രവം പുറത്തേക്ക് വരുന്നതായിട്ടും ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടേക്കാം. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ പൂച്ച ചിലപ്പോൾ അത് നക്കി തുടച്ച് എടുത്തേക്കാം, അല്ലെങ്കിൽ അതിലിങ്ങനെ ചുരണ്ടിക്കൊണ്ടിരുന്നേക്കാം. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങളാണ്. ഓക്കെ, പൂച്ചയുടെ ഓരോ മുലഞ്ഞിട്ടിലും അതിൻ്റെതായിട്ടുള്ള വ്യതിരിക്തമായിട്ടുള്ള സുഗന്ധമുണ്ടെന്നാണ് പറയുന്നത്. അത് പൂച്ചക്കുഞ്ഞുങ്ങളെ, അതായത് പ്രസവത്തിന് ശേഷം പൂച്ചക്കുഞ്ഞുങ്ങളെ ആകർഷിക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്ന് സൂചന. പിന്നീടുള്ള ഒരു മാറ്റമാണ് നെസ്റ്റിംഗ് സ്വഭാവം. അതായത് എവിടെയെങ്കിലും പോയി കൂടുണ്ടാക്കാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചുരണ്ടി മാന്തി ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു സ്ഥലം ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി പൂച്ചകളിൽ കാണാം. അതുകൊണ്ട് തന്നെ തണുപ്പടിക്കാത്ത ഊഷ്മളമായിട്ടുള്ള ഒരു നെസ്റ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ കിടക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചാൽ അവിടെ തന്നെ കിടക്കുകയും പ്രസവം അവിടെ തന്നെ നടത്തുവാനും സാധിക്കും. അല്ലാതെ ഒരു കാരണവശാലും പൂച്ചയെ ഈ അവസ്ഥയിൽ വെളിയിൽ വിടാൻ വേണ്ടി പാടില്ല. ഓക്കെ, പ്രസവത്തിന് ശേഷം പൂച്ചക്കുഞ്ഞുങ്ങളിലും ശരീര താപനിലയെ ക്രമീകരിക്കാൻ വേണ്ടി ഈ നെസ്റ്റ് സഹായകരമാകും. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളതും ഏറ്റവും ഊഷ്മളമായിട്ടുള്ളതും താപനിലയെ നിലനിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള കാർഡ്ബോർഡ് നെസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. അതുപോലെ വീട്ടിലെ മറ്റു പൂച്ചകളോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളെ വളർത്തു മൃഗങ്ങളോ ഉണ്ടെങ്കിൽ അവയെ ഈ നെസ്റ്റിന്റെ അടുത്തേക്ക് വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ കൂടുണ്ടാക്കുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ പൂച്ചരാജ്ഞിയിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവളെ അവിടെ തന്നെ കിടക്കുവാനും ഉറങ്ങുവാനും ഒക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കും. പിന്നീടുണ്ടാകുന്ന ഒരു മാറ്റമാണ് ശരീര താപനിലയിൽ സ്വാഭാവികമായിട്ട് 1-2 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴ്ച ഉണ്ടായേക്കാം. അതായത് ശരീര താപനില തുലോം ചിലപ്പോൾ കുറഞ്ഞേക്കാം. അത് അവളുടെ കക്ഷത്തിൽ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെക്കുറിച്ച് എങ്ങനെ ടെമ്പറേച്ചർ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും അത് കാണുവാണെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. പക്ഷേ ഈ അവസ്ഥയിൽ, അതായത് പ്രസവ സമയത്ത് അതിൻ്റെ ഒന്നും ടെമ്പറേച്ചർ എടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. സ്വാഭാവികമായിട്ടുള്ള ഒരു മാറ്റമാണ്. സ്വാഭാവികമായിട്ടുള്ള ടെമ്പറേച്ചറിൽ ഇത്തിരി 1-2 ഡിഗ്രിയിലുള്ള കുറവ് കണ്ടേക്കാം. പിന്നീടുള്ള ഒരു മാറ്റമാണ് പെരുമാറ്റത്തിലുള്ള മാറ്റം. സാധാരണഗതിയിൽ അഗ്രസീവായിട്ടുള്ള ഒരു പൂച്ചയെ സംബന്ധിച്ച് അവൾ പ്രസവ സമയമാകുമ്പോൾ അവൾ തികച്ചും വാത്സല്യ നിധിയായിട്ടുള്ള ഒരു അമ്മയെ പോലെ പെരുമാറിയേക്കാം. അപൂർവം ചില പൂച്ചകൾ അഗ്രസീവായേക്കാം. അതുപോലെ ഈ സാഹചര്യത്തിൽ അവൾ ഏകാന്തതയാണ് ഇഷ്ടപ്പെടുന്നത്. അതായത് പ്രസവം അടുക്കുന്നതോടുകൂടി ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. മറ്റു പൂച്ചകളിൽ നിന്നൊക്കെ അകന്ന് ഈ നെസ്റ്റ് ക്രിയേഷനിലൂടെ അവിടെ തന്നെ ഇരിക്കുവാനും ഒക്കെയാണ് പൂച്ചരാജ്ഞികൾ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ മിക്ക പൂച്ചരാജ്ഞികളും അവരുടെ കൂട്ടായ നമ്മൾ അവരോടൊന്ന് ചിരിക്കുന്നത് അവർക്ക് ഈ സമയത്ത് ഏറെ ഇഷ്ടമാണ്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ജീവിതത്തോട് കൂടുതൽ അഭിനിവേശവും താല്പര്യവും ഉണ്ടാകും. അതുപോലെ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടായാലും നമ്മുടെ പ്രസൻസ് അവർക്ക് സഹായകരമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ പൂച്ചരാജ്ഞികൾക്ക് പ്രസവ വേദന തുടങ്ങുന്ന ഈ ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവളുടെ അടുത്ത് തന്നെ കൂടുതൽ സമയം ചെലവഴിക്കാനും അവളെ തൊടുവാനും തലോടുവാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അത് അവൾക്ക് ഏറ്റവും ആശ്വാസം കിട്ടും. പിന്നീടുള്ള ഒരു ലക്ഷണമാണ് വിശപ്പ് തീർത്തും കുറയുന്നു.
ഭക്ഷണത്തിനോട് വിരക്തി കാണിക്കുന്നു. അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഉത്കണ്ഠയാകാം. രണ്ടാമത്തെ കാരണം, അവളുടെ വയറിനകത്തുനിന്ന് കുഞ്ഞുങ്ങൾ ഇങ്ങനെ പുഷ് ചെയ്യുന്നത് കൊണ്ട് അവൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുകയും വിശപ്പില്ലായ്മയും ഫീൽ ചെയ്തേക്കാം. തുടർന്ന് പ്രസവം തുടങ്ങിയേ. ഇനി പ്രസവത്തെ കുറിച്ച് വളരെ വിശദമായിട്ട് അടുത്ത വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇത്രയും ലക്ഷണങ്ങളാണ് പ്രസവ വേദന പൂച്ചരാറ്റിങ്ക് തുടങ്ങുന്നു എന്നറിയിക്കുന്ന ലക്ഷണങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ പൂച്ചരാറ്റിങ്ക് ഗർഭകാലത്ത് 65-66 ദിവസം കഴിയുമ്പോൾ ഇത്തരണത്തിൽ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സന്തോഷിക്കാം. ദേ നമ്മുടെ രോമക്കുഞ്ഞുങ്ങളുടെ വരവായി. എല്ലാവർക്കും സന്തോഷകരമായ ആരോഗ്യകരമായ പെറ്റ് പാരന്റിംഗ് ആശംസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് ഹാപ്പിനെസ് ഓൾവേസ്. നന്ദാസ് പെറ്റ്സ് ആൻഡ് അസ്. എത്രയും പെട്ടെന്ന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് എത്താം. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ് വിത്ത് അവർ ചാനൽ. ബൈ. 7